പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റോസ് ചെടികളെ കുറിച്ചാണ് കേട്ടോ. മഴക്കാലത്ത് നമ്മുടെ റോസ് ചെടികളെ എങ്ങനെ പരിചരിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നല്ല മഴ ഉണ്ടാവുന്ന സമയമാണ് ഈ ജൂൺ മാസമൊക്കെ. പക്ഷേ പൊതുവേ മഴ എല്ലായിടത്തും കുറവാണ്. നമ്മുടെ റോസ് ചെടികളെ മഴക്കാലത്തുണ്ടല്ലോ, മഴ കൊള്ളാതെ ഷെയ്ഡിലേക്കൊക്കെ മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ വിചാരിക്കും മഴക്കാലമല്ലേ, ചെടികളിൽ അധികം വെള്ളം വീണിട്ട് ചെടികൾ നശിച്ചു പോകണ്ട എന്ന് കരുതി എല്ലായിടത്തും നമ്മൾ ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. റോസ് എന്ന് പറയുന്നത് നല്ലപോലെ വെയിൽ കൊണ്ട് വളരേണ്ട ഒരു ചെടിയാണ്. അങ്ങനെയുള്ള ചെടികളെ നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഷെയ്ഡ് ഭാഗത്തേക്ക് റോസ് ചെടികൾ മാറ്റാൻ ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. നല്ല രീതിയിൽ വെയിലും അതുപോലെ നല്ല പോലെ മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് തന്നെ റോസ് ചെടികൾ വളർത്തിയാൽ മതി. പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ ചെടികളിൽ മഴവെള്ളം കൊള്ളുന്ന സമയത്ത് നമ്മളെ ചെടികൾ നശിച്ചു പോകുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നല്ല രീതിയിൽ വെയിൽ വേണ്ട റോസ് ചെടികൾ നമ്മൾ തീരെ വെയിലും മഴയൊന്നും കൊള്ളാത്ത ഒരു ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെക്കുന്ന സമയത്ത് ആ റോസ് ചെടികൾക്ക് സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ആ റോസ് ചെടികൾ നശിച്ചു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് തന്നെ റോസ് ചെടികൾ വളർത്തുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് റോസ് ചെടികൾ തറയിൽ നടാറുണ്ട്, അതുപോലെ തന്നെ ചട്ടികളിലോ അല്ലെങ്കിൽ കവറുകളിലോ ആയി നടാറുണ്ട്. തറയിൽ നടുന്ന റോസിന് ചട്ടിയിൽ നടുന്ന റോസിനേക്കാളും വളർച്ച കൂടുതലായിരിക്കും. തറയിലുള്ള ചെടി നന്നായിട്ട് വേരോടി മണ്ണിലുള്ള എല്ലാ ന്യൂട്രിയൻസും വലിച്ചെടുത്തിട്ട് വളരും. അതുകൊണ്ട് തന്നെ ആ ചെടികൾക്ക് വളർച്ച കൂടുതലായിരിക്കും. ചട്ടികളിലുള്ള ചെടികൾ നമ്മൾ ഒരുക്കി കൊടുക്കുന്ന ആ ഒരു സ്പേസിൽ മാത്രം വേരോടിച്ച് വളരുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ താരതമ്യേന തറയിൽ നട്ട ചെടിയുടെ അത്ര തന്നെ വളർച്ച ചട്ടിയിൽ നട്ട ചെടികൾക്ക് ഉണ്ടാവണം എന്നില്ല. രണ്ട് രീതിയിലും റോസ് ചെടികൾ നടുന്നവരാണെന്നുണ്ടെങ്കിൽ മഴ സമയത്ത് ചട്ടിയാണെങ്കിൽ നമുക്ക് എടുത്തു മാറ്റാം. പക്ഷെ തറയിൽ നട്ടത് നമ്മൾ എന്താ ചെയ്യുക? അത് നമ്മൾ പറിച്ചു മാറ്റൂലല്ലോ, അത് അവിടെ തന്നെ നിന്ന് വളരുകയല്ലേ ചെയ്യുക. ഇങ്ങനെ തറയിലുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ മഴയും വെയിലൊക്കെ കൊണ്ടിട്ടാണ് ആ ചെടികൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ആ ചെടികൾക്ക് വളരാൻ കഴിയും. മാത്രമല്ല അതിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ കുഴപ്പമുണ്ടാവുന്നത് നമ്മൾ ഷെയ്ഡിലേക്കോ അല്ലെങ്കിൽ കാർപോർച്ചിലേക്കോ ഒക്കെ മാറ്റി വെച്ചിട്ടുള്ള ചെടികൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ചെടികളായിരിക്കും പെട്ടെന്ന് നശിച്ചു പോവുക. മഴയും വെയിലൊക്കെ കൊള്ളുന്ന ചെടികൾ അതേപടി യാതൊരുവിധ കുഴപ്പമില്ലാതെ നിൽക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും രണ്ടും കിട്ടുന്ന സ്ഥലത്ത് തന്നെ ചെടികൾ വളർത്തണമെന്നേ ഞാൻ പറയുള്ളൂ. ഷെയ്ഡിലേക്ക് ചെടികൾ മാറ്റി വെക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ചെടികൾക്ക് നല്ല ഗ്രോത്ത് വരുന്ന ഒരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. മഴക്കാലത്ത് ഏത് ചെടിയും നന്നായിട്ട് കിളിർത്ത് വരുന്നത് കാണാറുണ്ട്. പുതിയ തളിരുകളൊക്കെ വന്ന് ചെടി നന്നായിട്ട് വളരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ചെടികൾ മഴത്ത് തന്നെ നിന്നോട്ടെ, പക്ഷെ മഴക്കാലത്ത് ചെടികൾക്ക് കെയർ കൊടുക്കണം. മഴത്ത് നമ്മൾ ചെടി വെച്ചിട്ട് തീരെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഇരിക്കരുത്. അത് മഴത്തല്ലേ, അത് അവിടെ കിടന്ന് വളർന്നോളും എന്ന് വിചാരിക്കരുത്. നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് മഴക്കാലം എന്ന് പറയുന്നത്. ഇനി നമ്മൾ മഴത്ത് ചെടികൾ നിർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയാം. മഴക്കാലത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും സമ്മതിക്കരുത്. ചെടിയുടെ ചട്ടിയിൽ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടിയുടെ വേരുകൾക്ക് അത് ദോഷമായിട്ട് ബാധിക്കും. വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോവും, ചെടികൾ നശിക്കാൻ അതൊരു കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മളെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മഴക്കാലമാകുന്ന സമയത്ത് മഴവെള്ളം നല്ല പോലെ ചെടിയിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അങ്ങനെ ചെടിയിൽ മഴവെള്ളം വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെടിയിൽ കരിഞ്ഞു പോയ പൂക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പൂക്കളൊക്കെ അഴുകാൻ തുടങ്ങും. അങ്ങനെ അഴുകുന്ന സമയത്ത് അതിൽ നിന്ന് ഫംഗൽ ബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി പൂക്കൾ കരിയുന്നതിന് മുമ്പ് തന്നെ അത് കട്ട് ചെയ്ത് കളയണം. അങ്ങനെ അല്ലെങ്കിൽ പൂക്കളുടെ ഭംഗിയൊന്ന് നഷ്ടപ്പെടുന്ന സമയത്ത് തന്നെ അത് ചെടിയിൽ നിർത്താതെ കട്ട് ചെയ്ത് കളയുക. ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള പൂക്കൾ ചെടികളിൽ നിർത്തരുത്. അപ്പോൾ ഈ ചെടിയിലൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും ഇതുപോലെ പൂക്കൾ കരിഞ്ഞ് അഴുകി നിൽക്കും. ഇങ്ങനെ ഒരിക്കലും നമ്മൾ ചെടിയിൽ പൂക്കൾ നിർത്തരുത്. അത് പല വിധത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷനും നമ്മളെ ചെടികൾക്ക് ഉണ്ടാക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികളുടെ ഇലകൾ മഞ്ഞളിച്ച് കൊയ്യും. അത് രണ്ട് രീതിയിൽ കൊയ്യാറുണ്ട്. ഇലകളിൽ കറുത്ത പുള്ളികൾ വീണിട്ട് മഞ്ഞളിച്ച് കൊയ്യുന്നതുണ്ട്. അതുപോലെ
അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മഴ കൊള്ളുന്നതിന്റെ ഫലമായിട്ടും ഇലകൾ മഞ്ഞളിച്ച് കൊയ്യാറുണ്ട്. ഇങ്ങനെ മഞ്ഞളിച്ച് കൊയ്യുന്ന ഇലകൾ ചട്ടിയിലൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ഇലകളൊക്കെ ചെടിയിൽ നിന്നും അതുപോലെ തന്നെ ചട്ടിയിൽ നിന്നും എല്ലാം എടുത്തു മാറ്റി ചെടിയും ചെടിയുടെ ചുവട് ഭാഗവും എല്ലാം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ആക്കി നിർത്തണം. മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മളെ ചെടികൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ചെടി മാത്രമല്ല ചെടിയുടെ ചുവട് ഭാഗവും, കുറെ കളകളൊക്കെ പൊങ്ങിയിട്ടുണ്ടാവും മഴ പെയ്യുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള കളകളൊക്കെ പറിച്ചു മാറ്റി കേടുവന്ന ലീഫുകളോ അതുപോലെ തന്നെ കേടുവന്ന തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ചെടികൾ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നിർത്തുക. ഇങ്ങനെ ഇലകൾ കൊയ്യുന്ന സമയത്ത് എല്ലാവർക്കും വിഷമം ഉണ്ടാവും. നല്ല രീതിയിൽ ഇലകൾ കൊയിഞ്ഞു പോയി വെറും തണ്ട് മാത്രമായിട്ട് ചെടികൾ നിൽക്കുന്നതൊക്കെ കാണാറുണ്ട്. ഇലകൾ കൊയിഞ്ഞോട്ടെ, മഴയൊന്ന് മാറിയാൽ ചെടി നന്നായിട്ട് കിളിർത്ത് വന്നോളൂ കേട്ടോ, അതിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് ചെടി ക്ലീൻ ചെയ്തെടുക്കണം. കാരണം തുടർച്ചയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ചെടിയുടെ ഇലകൾ ഇങ്ങനെ മഞ്ഞളിച്ച് ഇങ്ങനെ കൊയ്യാൻ തുടങ്ങും. അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവും ചെടികൾക്ക് ഉണ്ടാവില്ല. നമ്മൾ നല്ല രീതിയിൽ ചെടിയെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കളകളൊന്നും ഇല്ലാതെ ചെടികളുടെ ചുവടൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിടുക. ചെടികളുടെ ചുവട് ഭാഗം ഒന്ന് ഇളക്കിയിടുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക മഴ സമയത്ത്. ഇങ്ങനെയൊന്ന് കെയർ ചെയ്താൽ തന്നെ നമ്മളെ ചെടികൾ നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റും ഈ മഴക്കാലത്ത് കേട്ടോ. അതല്ലാതെ നമ്മൾ ഈ നനഞ്ഞ ചെടികളൊക്കെ എടുത്തിട്ട് ഷെയ്ഡ് ഭാഗത്ത് കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ഷെയ്ഡ് ഭാഗത്ത് തീരെ മഴയും കൊള്ളൂല, അതുപോലെ തന്നെ തീരെ സൂര്യപ്രകാശം കിട്ടാതെ വരുന്ന സമയത്ത് ചിലപ്പോൾ ആ ചെടികൾക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ആ ചെടികൾ പൂർണ്ണമായിട്ട് നശിച്ചു പോകാനും സാധ്യത കൂടുതലാണ് കേട്ടോ. ചെടികൾ മഴയത്ത് നിന്നോട്ടെ, അതാണ് എപ്പോഴും സേഫ്. എപ്പോഴും മഴ ഉണ്ടാവണം എന്നില്ലല്ലോ, ചിലപ്പോഴൊക്കെ വെയിലും ഉണ്ടാവില്ലേ. ആ ഒരു സൂര്യപ്രകാശം ചെടികൾക്ക് കിട്ടണം. അങ്ങനെ കിട്ടിയിട്ട് വേണം നമ്മളെ ചെടികൾ വളരാനായിട്ട്. അല്ലാതെ നമ്മൾ മഴയുള്ള സമയത്ത് ഷെയ്ഡിലേക്ക് വെക്കുക, വെയിലുള്ള സമയത്ത് അത് പുറത്തേക്ക് എടുത്ത് വെക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചെടിയെ സംരക്ഷിച്ച് നിർത്താനായി ായിരിക്കാം നമ്മൾ ഈ ഷെയ്ഡ് ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോയി വെക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച റിസൾട്ട് അതിന് കിട്ടിക്കൊള്ളണമെന്നില്ല. ഏത് കാലാവസ്ഥയിലാണെങ്കിലും അത് സർവൈവ് ചെയ്ത് വളരാൻ നമ്മളെ ചെടികൾക്ക് കഴിയണം. അതാണ് എപ്പോഴും ചെടികൾക്ക് നല്ലത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മഴക്കാലത്ത് നമ്മളെ ചെടികളെ സംരക്ഷിച്ച് നിർത്താനാവും. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറുത്ത പുള്ളികൾ വന്നിട്ട് ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് കൊയ്യുന്ന ഒരവസ്ഥ. അങ്ങനെ ഇലകളിൽ കറുത്ത പുള്ളികൾ വീണിട്ട് ഇലകൾ മഞ്ഞളിച്ച് കൊയ്യാണെന്നുണ്ടെങ്കിൽ ചെടി നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, സാഫ് പോലെയുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഫംഗിസൈഡ് എന്ന് പറയുന്നത് നമ്മളെ ചെടികൾക്ക് രോഗം ഉണ്ടെങ്കിൽ മാത്രമല്ല, രോഗമില്ലാത്ത ചെടിക്കാണെങ്കിലും ഈ മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് മാസത്തിൽ ഒരിക്കലൊക്കെ നമ്മൾ ഈ ഫംഗിസൈഡ് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കെയറും കൂടെ നമ്മൾ ചെയ്യണം. ഇനി നമ്മളെ ചെടിയിൽ എന്തെങ്കിലും ഉണങ്ങിയ കമ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെരിച്ച് വേണം കട്ട് ചെയ്യാൻ. ആ കട്ട് ചെയ്ത ഭാഗത്തും ഈ പറഞ്ഞ പോലെ സാഫോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫംഗിസൈഡ് തേച്ച് പിടിപ്പിക്കും വേണം കേട്ടോ. ഇങ്ങനെയൊക്കെ കുറച്ച് കെയറോടുകൂടി നമ്മൾ നമ്മളെ ചെടിയെ ശ്രദ്ധിച്ചാൽ മഴക്കാലത്ത് നമ്മൾ ഒരു ഷെയ്ഡിലേക്കും നമ്മൾ എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് മഴയും വെയിലൊക്കെ കൊള്ളുന്ന തുറസായ സ്ഥലത്ത് വെച്ച് തന്നെ നമ്മളെ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാം. ചെടിയുടെ ചുവട് എപ്പോഴും ക്ലീൻ ആയിരിക്കണം, അതുപോലെ തന്നെ ചെടിയും എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അധികം ജൈവവളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. മഴക്കാലത്ത് വളങ്ങൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി വളങ്ങൾ കൊടുക്കണം എന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ NPK പോലെയുള്ള രാസവളങ്ങൾ മാത്രം കൊടുക്കുക. അല്ലാതെ മറ്റ് ജൈവവളങ്ങളൊന്നും നമ്മൾ കൊടുക്കരുത്, അതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള കാരണമാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും ചെടികൾക്ക് അങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് ചെടികളുടെ കൂട്ടത്തിൽ നിന്ന് അതൊന്ന് മാറ്റി വെക്കുക. അതുപോലെ ചെടിയിലുള്ള കേടായിട്ടുള്ള ഇലകളും പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളയുക. പൂക്കളൊന്നും ഒരിക്കലും കരിയാനായിട്ട് കാത്തു നിൽക്കരുത്, അതൊന്ന് നിറം മങ്ങിയാൽ തന്നെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ മഴയത്ത് നിർത്തുന്ന ചെടികൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ വിട്ടാൽ ചെടി നശിച്ചു പോകും. മഴക്കാലത്ത് നമ്മൾ ഷെയ്ഡിലേക്കൊന്നും ചെടികൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. മഴയും വെയിലൊക്കെ കൊള്ളുമ്പോഴേ ചെടികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഗ്രോത്തും കരുത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മഴയത്ത് നിന്ന് ഷെയ്ഡിലേക്കൊന്നും എടുത്ത് മാറ്റണം എന്നൊന്നുമില്ല.
പിന്നെ മഴത്ത് നിർത്താൻ പറ്റാത്ത ചെടികളൊക്കെ ഉണ്ട്, അടേണിയം പോലെയുള്ള ചെടികൾ, അതൊക്കെ നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. പക്ഷേ ഇങ്ങനെയുള്ള റോസ് ചെടികൾ, അതുപോലെ ബൊഗെയിൻവില്ല, ഇതൊന്നും നമ്മൾ ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മഴത്ത് ചെടികൾ വെക്കുന്ന എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ മഴക്കാലത്ത് നമ്മളെ ചെടികൾ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണമെന്നുള്ള സംശയം ഒരുപാട് പേർക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.